നമസ്കാരം. സിനിമ കാണുന്ന എല്ലാവർക്കും പരിചിതമായ ഒരു പേരാണ് ഡോൾബി അല്ലെങ്കിൽ ഡോൾബി സ്റ്റീരിയോ സിസ്റ്റംസ് എന്നത്. തിയേറ്ററുകളുടെയൊക്കെ മുമ്പിൽ എഴുതി വച്ചിരിക്കുന്നതും കാണാം. ഇന്നത് ഡോൾബി അറ്റ്മോസ് എന്നതിൽ വരെ എത്തിയിരിക്കുന്നു. ശരിക്കും എന്താണ് ഈ ഡോൾബി? അതിൻ്റെ ചരിത്രം ഇതാണ്. പ്രശസ്തമായ ഡോൾബി ലബോറട്ടറിയുടെ സ്ഥാപകനാണ് റേ ഡോൾബി. ശബ്ദ സാങ്കേതിക രംഗത്തെ അതികായകനും ശബ്ദ സാങ്കേതിക രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമിട്ട ഡോൾബി ശബ്ദ സംവിധാനത്തിൻ്റെ ഉപജ്ഞാതാവുമാണ് റേ ഡോൾബി. ശബ്ദവുമായി ബന്ധപ്പെട്ട് സിനിമയിലും സംഗീതത്തിലും ഇന്ന് ഉപയോഗിക്കുന്ന മിക്ക സാങ്കേതിക വിദ്യകളുടെയും പിതാവാണ്. ശബ്ദരംഗത്തെ കണ്ടുപിടുത്തങ്ങൾക്ക് 50-ലധികം പേറ്റന്റിനും റേ ഡോൾബി ഉടമയാണ്. നോയിസ് റിഡക്ഷൻ, സൗണ്ട് എന്നീ മേഖലകളിൽ അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങളാണ് ഇന്ന് ശബ്ദ സാങ്കേതിക രംഗത്ത് കാണുന്ന വികസനങ്ങളുടെയെല്ലാം ആണിക്കല്ല്. ശബ്ദ സാങ്കേതിക പ്രവർത്തനത്തിന് റേ ഡോൾബിക്ക് ഓസ്കാറും ഗ്രാമിയും 2 തവണ എമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1933 അമേരിക്കയിലാണ് ഡോൾബിയുടെ ജനനം. പോർട്ട്ലാൻഡിലെ ഒറിഗോണിൽ ജനിച്ച റേ ഡോൾബി സാൻഫ്രാൻസിസ്കോയിലാണ് വളർന്നത്. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭൗതികശാസ്ത്രത്തിൽ PhD നേടിയ റേ 1965 ലണ്ടനിൽ ഡോൾബി ലബോറട്ടറി സ്ഥാപിച്ചു. ഇവിടെ വെച്ചാണ് ഡോൾബി സൗണ്ട് ടെക്നോളജി വികസിപ്പിച്ചത്. 1976 റേ തൻ്റെ കമ്പനിയെ ലണ്ടനിൽ നിന്നും സാൻഫ്രാൻസിസ്കോയിലേക്ക് പറിച്ചു നട്ടു. ഓഡിയോ എഞ്ചിനീയറിംഗ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റ് കൂടിയാണ് റേ ഡോൾബി. ശബ്ദത്തിൻ്റെ എല്ലാ മേഖലകളെയും കുറിച്ച് അദ്ദേഹം പഠിച്ചു. സംഗീതത്തിനും ശബ്ദത്തിനും മറ്റൊരു മുഖം ഡോൾബി കൊണ്ടുവന്നു. ശബ്ദം റെക്കോർഡ് ചെയ്യുമ്പോൾ കയറി വരുന്ന അനാവശ്യ ബഹളങ്ങളെ ഡോൾബി വികസിപ്പിച്ചെടുത്ത സംവിധാനത്താൽ തള്ളിക്കളയാനായി. ഡോൾബി സ്റ്റീരിയോ, ഡോൾബി ഡിജിറ്റൽ, ഡോൾബി സൗണ്ട് ഇഫക്ട്സ്, ഹോം തിയേറ്റർ രംഗത്ത് പ്രചരിപ്പിച്ചിട്ടുള്ള ഡോൾബി സറൗണ്ട് എന്നിവ ഡോൾബി വികസിപ്പിച്ചെടുത്തവയാണ്. ഇന്ന് തിയേറ്ററുകളിലും വീടുകളിലും ഡോൾബി സൗണ്ട് സിസ്റ്റം ഒഴിച്ചുകൂടാനാവാത്തതായി മാറി. 1980 ഡിജിറ്റൽ ഡോൾബി സംവിധാനം വീടുകളിലേക്കും എത്തി. ഡോൾബിയുടെ പ്രചാരം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. തുടർന്ന് ഡോൾബിയുടെ സാങ്കേതിക വിദ്യ ലോകത്തിന് പരിചയമായി തുടങ്ങി. പിന്നീട് ഹോളിവുഡ് സിനിമകൾ ഡോൾബി സിസ്റ്റത്തിലേക്ക് മാറി. 1986 ഡോൾബി സ്പെക്ട്രൽ റെക്കോർഡിംഗ് രീതി പ്രാബല്യത്തിൽ വന്നു. ഡോൾബി സ്റ്റീരിയോയെ അപേക്ഷിച്ച് കൂടിയ ശബ്ദ ആവൃത്തി പരിധിയും കുറഞ്ഞ ശബ്ദ വിരൂപണവും ഉള്ള ഡോൾബി SRൽ തീവ്രതയേറിയ ശബ്ദ തരംഗങ്ങളെ മെച്ചപ്പെട്ട രീതിയിൽ ആലേഖനം ചെയ്യാനും സൗകര്യമുണ്ട്. ഡോൾബി സ്റ്റീരിയോയും ഡോൾബി SRഉം അനലോഗ് രീതിയിലാണ് ശബ്ദലേഖനം പ്രാവർത്തികമാക്കുന്നത്. ഇപ്പോൾ ഇതാ TVയിലും DVDകളിലും ക്യാമറകളിലും ഒക്കെ ഡോൾബിയെ കാണാം. 1991 ഡോൾബി ലബോറട്ടറീസ് ഈ മൾട്ടി ചാനൽ ഡിജിറ്റൽ സംവിധാനം പുറത്തിറക്കുന്നത്. ഡോൾബി ഡിജിറ്റൽ ശബ്ദവുമായി എത്തിയ ആദ്യ സിനിമ 1992 പുറത്തിറങ്ങിയ ബാറ്റ്മാൻ റിട്ടേൺസ് ആണ്. ഡോൾബി ഡിജിറ്റൽ ശബ്ദത്തിൽ സിനിമകൾ പ്രദർശിപ്പിക്കുവാൻ പ്രൊജക്ടറുകളിൽ ഡോൾബി ഡിജിറ്റൽ ഡീകോഡിംഗ് സംവിധാനം ആവശ്യമാണ്. ഈ സംവിധാനം ഫിലിമിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഡോൾബി ശബ്ദത്തെ വായിച്ചെടുത്ത് 5.1 ചാനലുകളിലൂടെ അനുഭവവേദ്യമാക്കും. 1994 വരെ ഡോൾബി സ്റ്റീരിയോ ഡിജിറ്റൽ എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. 35 mm സിനിമകളിൽ ഡിജിറ്റൽ ശബ്ദം നൽകുവാൻ വേണ്ടിയായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് HDTV, ബ്രോഡ്കാസ്റ്റ്, DVDകൾ, ബ്ലൂറേ ഡിസ്കുകൾ, ഗെയിം കൺസോളുകൾ തുടങ്ങി വ്യാപകമായ രീതിയിൽ ഡോൾബി ഡിജിറ്റൽ ഉപയോഗിക്കുന്നു. ശബ്ദവിന്യാസത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡോൾബി ഡിജിറ്റൽ. 2010 ഡിജിറ്റൽ സിനിമയിൽ 7.1 ചാനലും ഡോൾബി അവതരിപ്പിച്ചു. ടോയ് സ്റ്റോറി 3 എന്ന അനിമേഷൻ ചിത്രത്തിലായിരുന്നു ഇത്. ഡോൾബി ഡിജിറ്റൽ പ്ലസ്, ഡോൾബി ട്രൂ HD തുടങ്ങിയ പരിഷ്കരിച്ച പതിപ്പുകൾ ഡോൾബി കാലാകാലങ്ങളിൽ പുറത്തിറക്കിയിരുന്നു. ഇന്നിപ്പോൾ ഫിലിമിൽ നിന്നും സിനിമ ഏകദേശം പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറിയിരിക്കുന്നു. തിയേറ്ററിൽ നിന്നിറങ്ങി വീട്ടിലും പോക്കറ്റിലും വരെ എത്തി നിൽക്കുന്നു ഇന്ന് ഡോൾബി ശബ്ദം. ഡോൾബി ഡിജിറ്റൽ പ്ലസ്, ഡോൾബി ട്രൂ HD തുടങ്ങിയ പരിഷ്കരിച്ച പതിപ്പുകൾ ഡോൾബി കാലാകാലങ്ങളിൽ പുറത്തിറക്കിയിരുന്നു. ദീർഘകാലമായി അൽഷിമേഴ്സ് രോഗബാധിതനായിരുന്ന ഡോൾബി സംവിധാനത്തിൻ്റെ പിതാവ് റേ ഡോൾബി സാൻഫ്രാൻസിസ്കോയിൽ 2013 സെപ്റ്റംബർ 12 അന്തരിച്ചു. DDSഉം ഡോൾബിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ DDSൽ ദൃശ്യത്തിൽ ശബ്ദം ഇൻറ്റേർണൽ അല്ല. ലിപ് മൂവ്മെൻസും ശബ്ദത്തിൻ്റെ നട്രാക്കും ഒരു ടൈം കോഡിൽ സെറ്റ് ചെയ്ത് പ്രദർശന സമയത്ത് സിങ്ക് ചെയ്തു വരുന്ന രീതിയാണ്. ഡോൾബിയിൽ ഇത് ഇൻറ്റേർണലാണ്. ഡോൾബി അറ്റ്മോസ് ഒരു സിനിമയുടെ ശബ്ദലേഖനത്തിലെ ഏറ്റവും പുതിയ സങ്കേതമാണ്. ഡോൾബി അറ്റ്മോസ് ഫീൽ ദ ഡൈമെൻഷൻ എന്നാണ് അവരുടെ മുദ്രാവാക്യം. മഴ പെയ്യുന്ന സീനാണ് പ്രേക്ഷകൻ കാണുന്നതെങ്കിൽ ചിത്രത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് തൻ്റെ തലയ്ക്ക് മുകളിൽ മഴ പെയ്യുന്നതായി തന്നെ തോന്നും.
ഒരു കാറ് ഓവർടേക്ക് ചെയ്ത് വലതുവശത്തുകൂടെ ചീറിപ്പായുമ്പോൾ അറിയാതെ നമ്മൾ ഇടത്തോട്ടൊന്ന് ചാഞ്ഞു പോവും. മറ്റു ശബ്ദ സംവിധാനങ്ങളിൽ നമുക്ക് കേൾക്കാൻ കഴിയാതെ പോകുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിപ്പിക്കുകയാണ് അറ്റ്മോസ് ചെയ്യുന്നത്. ഒരു കൊതുക് ചലിക്കുന്നത് പോലും നമുക്ക് അനുഭവപ്പെടും. ശബ്ദ കോലാഹലങ്ങളല്ല, അതിൻ്റെ ഒഴുക്കാണ് അറ്റ്മോസ്. തിയേറ്ററുകളിൽ പല ഭാഗങ്ങളിലായി സ്പീക്കറുകളും സംവിധാനങ്ങളും സജ്ജമാക്കിയാണ് ഇത് സ്ഥാപിക്കുന്നത്. 64 ചാനലുകളിലൂടെ ശബ്ദം കടത്തിവിടുകയാണ് ചെയ്യുന്നത്. സ്ക്രീനിൽ തെളിയുന്ന ദൃശ്യങ്ങൾക്കൊപ്പം ഈ ശബ്ദവും മനോഹരമായി ഒത്തുചേരുമ്പോൾ സിനിമയെ അത്ഭുതപ്പെടുത്തുന്ന അനുഭവമാക്കി മാറ്റുന്നു. ഡോൾബി അറ്റ്മോസ് സംവിധാനം ഒരുക്കാൻ 60 ലക്ഷം രൂപ വരെ ചിലവ് വരും. ന്യൂസ് ഡെസ്ക്, റൈറ്റ് ന്യൂസ്.